എടാ ഇന്ന് എന്നാ പരിപാടി ഇത്? ഇത് എന്നോട് ചോദിക്കാതെ എല്ലാവരും ഭയങ്കര പരിപാടിയാണല്ലോ. ദൈവമേ, ഇതെല്ലാം ജീവി നാശമാക്കിയല്ലോ. അതില്ല, ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ചുറ്റും മതിൽ, അത് നമ്മൾ പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. ഇവന്മാർ ആദ്യമേ തന്നെ നമ്മളോട് ചോദിക്കാൻ ഇവന്മാർ പോയി അത് കുത്തിപ്പൊളിച്ച് എല്ലാം കളഞ്ഞു. പിന്നെ ഇത് പെയിൻ്റ് അടിക്കാതിരിക്കാൻ പറ്റിയല്ലോ, അതാണ് ഇവന്മാരുടെ ഒരു തന്ത്രം. അപ്പോൾ എന്താണെങ്കിലും മെനേഡായിട്ടിരിക്കുന്നതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ നാലുപേരോട് കൂടി അങ്ങോട്ട് പണി തുടങ്ങുകയാണ് അല്ലേ. അപ്പം കാലാവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു മൂടലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പണിയൊക്കെ തീർത്ത് വെക്കാം അല്ലേ. പെയിൻ്റ് അടി മാത്രം നമ്മൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വെയിലുണ്ടെങ്കിൽ മാത്രം ഇന്നടിക്കുന്നു, അല്ലെങ്കിൽ നമ്മളത് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കുന്നു. ബാക്കി പണി എന്താണെങ്കിലും ഇന്ന് എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്തെല്ലാം സെറ്റാക്കണം. ഒരു ഒരു കുറേ നീളമുണ്ട് നമ്മുടെ ചുറ്റുമതിലിന്. അപ്പം നല്ലൊരു പണിയാണ് കേട്ടോ. നമ്മൾ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ നടുക്കുവശം. ബാക്കിയൊക്കെ ഇങ്ങനെ പായലൊക്കെ പിടിച്ച് പൊള്ളിപ്പോയി. അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റാക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഇതെല്ലാം കുത്തി പൊളിച്ച് നമ്മൾ കുറേ തേച്ച് കഴുകി ഒക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുട്ടി മേടിച്ചേക്കുന്ന ബിർള വൈറ്റ് പുട്ടിയാണ് കേട്ടോ. വലിയ വെയിലില്ലായിരുന്നു കേട്ടോ, ഒരു മൂടലായിരുന്നു, മൂടൽ കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമ്മൾ രാവിലെ പുട്ടി ഇട്ടു, അത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അങ്ങ് മിനുക്കിയെടുക്കാം. ഒത്തിരി പുട്ടിയൊന്നും ഇടുന്നില്ല കേട്ടോ, ഒത്തിരി പൊളിഞ്ഞിരിക്കുന്നത് മാത്രമേ നമ്മൾ പുട്ടി ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതുള്ളൂ. ഈ മതിലടൊക്കെ നമ്മൾ പുട്ടി ഇടുമ്പം അതൊരു കളിപ്പ് കേസാട്ടോ. സത്യം പറഞ്ഞു എത്ര നല്ല പുട്ടിയാന്ന് പറഞ്ഞാൽ ശരി, അതാണ് ഇങ്ങനെ പൊള്ളിപ്പോകും. അത് നമുക്ക് യഥാർത്ഥമായി മതിലൊക്കെ ചെയ്യുന്ന സമയത്ത് പുട്ടിയൊന്നും ഇടാതെ പെയിൻ്റ് അടിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് രണ്ടാമത് ചെയ്യാൻ എളുപ്പമുണ്ട്. ഇത് നമ്മൾ ആളെ വിളിച്ചൊന്നല്ല ചെയ്യണം, നമ്മൾ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം എല്ലാവരും ഇവിടെ കിടന്ന് ആഞ്ഞു പിടിച്ചോണ്ടിരിക്കുക. കുഴപ്പമില്ല, ഞാൻ ചെയ്താൽ മതി. ഇതൊക്കെ നമ്മുടെ മതില്, നമ്മളാരോടും പറയാനൊന്നുമില്ലല്ലോ. മച്ചാ അങ്ങോട്ട് ചേക്കാം മച്ചാ. ആ അത്രേ ഉള്ളൂ. എടേ ചായ ഇവിടെ കിടേ പിള്ളേർക്ക്. ആ എന്നാ ചായ പോരട്ടെ. വെയിലില്ലാത്തോണ്ട് രക്ഷപ്പെട്ടില്ലടാ നമ്മള്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ആരെങ്കിലും പെയിന്റിങ്ങിന് വിളിക്കോടാ. ഇതിന് അതെന്നാ പാഴ്ച്ചിലായി. ഇത് ഞങ്ങള് തന്നെ വൈകുന്നേരം വരെ കാണുമ്പോ ഞങ്ങള് കഷ്ടമാകും. നമ്മുടെ ടൈല് മങ്ങി പോയിട്ടല്ലേ. പ്ലസ് ടു ഇപ്പൊ കുറച്ചായില്ലടാ നമ്മളിങ്ങനെ പണിയൊക്കെ ചെയ്തിട്ട്. ഞാനിട്ട പുട്ടി മുഴുവൻ തൂത്ത് കളയടാ.
ആണെന്ന് കുഴപ്പമില്ല. അപ്പൊ ചായ പോളി പോട്ടെ, രാവിലെ തുടങ്ങിയ പരിപാടി. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. അപ്പൊ ടീ ബ്രേക്ക് യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. ആശാരി പണി നിർത്താ. ആശാരി ചില ആശാമാരാ. നടു പണത് മണത്തില്ലേ ബാ, ചായ മോളിൽ റെഡിയാ ബാ. ആ അമ്മാരൊക്കെ അതെ പാഞ്ഞു വരുന്നുണ്ട്. അമ്മ വച്ചു ഓടി വാ. ചായയും ബോളി ചൂട് ബോളി ഓടി വാ. കൈയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴിയുള്ളൂ. ഇന്നൊരു ദിവസം അങ്ങനെ പോട്ടെ. ബോളി ബോളി അങ്ങനെ ബോളി വേണോ? മൈദ ആണ്ടേ അവന് കൊടുക്കാൻ പറ്റില്ല. പൊളിച്ചിട്ട് ഇതിന്റെ പഴം നമ്മൾ കൊടുക്കും കേട്ടോ. മണം അടിച്ചോണ്ട് കാണിക്കുന്നത് നമ്മളെ പെണ്ണമ്മളെ പോയി പുളിയെ കഴിഞ്ഞ് നൈസായിട്ട് ചായയൊക്കെ ഇട്ടോണ്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ പണി ഉഴപ്പാൻ വേണ്ടിയാ പണി നിർത്തിയല്ലോ. ഇന്ന് നമ്മൾ പണിയാൻ പറയാലോ. പക്ഷെ വെയിലില്ലാത്തോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഒരു വീട്ടമ്മയുടെ രോധനം. മധുരെ ചെറിയൊന്ന് മിനുക്കിയിട്ട് പെയിന്റിക്കാന്നായിരുന്നു വിചാരിച്ചു, പക്ഷെ പാലൊടിച്ചിട്ട് പോവുകയാണ്. നല്ലൊരു പണി കിട്ടി. അപ്പം നമ്മളിത് ഇങ്ങനത്തെ ഒരു ബ്രഷൊക്കെ മേടിച്ച് ഇതിങ്ങനെ ഉരച്ച് കുറേ നേരമായിരുന്നു ഉരയ്ക്കുന്നത്. വെളുക്കണ്ടേ, തേനൊന്ന് വെളുപ്പിച്ചെടുക്കണം. അതിനുള്ളൊരു പരിപാടിയാണ്. കാര്യം പുട്ടിയൊക്കെ ഇട്ട് തീർന്നായിരുന്നു. ഒന്ന് മെനിക്കിട്ട് അങ്ങ് അടിച്ചു വിടാമായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇത് കേട്ടി വിടാതെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഗുണം ചെയ്യില്ല, പൊഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഒന്ന് കേട്ടി വിടാം. ശരിക്കങ്ങ് ഒരക്കങ്ങോട്ട്. പെയിന്റ്സിന്റെ അപ്പക്സ് പെയിന്റ് അടിക്കണം കേട്ടോ. നമ്പർ കേട്ടോ 73 84 ഒരു ഗ്രേ. ഇതാണ് ഇമാരനാളെ കൂടി സെലക്ട് ചെയ്ത പെയിന്റുകളാണ് കേട്ടോ. Thank you.
നമുക്കിത് പെയിന്റ് മിക്സ് ചെയ്യുന്ന മെഷീനൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ഇതിലുള്ള ആയുധമൊക്കെ വെച്ച് ഉള്ള ബ്രഷൊക്കെ വെച്ചാണ് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പെയിൻറ്റൊക്കെ അടിച്ച് ഇരുന്ന് ബ്രഷൊക്കെ ഇരിക്കുന്നതാണ്, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പെയിൻ്റ് അടിക്കാൻ തുടങ്ങുന്നത്. ചെയ്യാൻ പറ്റുന്നുണ്ടോ? കാരണം എന്ന് വെച്ചാൽ പുട്ടിയിട്ടു പിന്നെ അത് ഉണങ്ങാനായിരുന്നു, അതിനുശേഷം പിന്നെ ഇത് രണ്ട് കൂടെ അടിച്ചു. ഇനിയിപ്പോൾ നാളെ നമ്മൾ ഇതിന് വേറൊരു കളർ അടിക്കുന്നു കേട്ടോ, ഈ റോസ് കളറല്ല. മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ചുറ്റുമതിലിൻ്റെ പെയിൻറ്റിങ് തീരുന്നതായിരിക്കും. അപ്പോൾ നാളെ ഒരു ദിവസം കൊണ്ട് നമ്മൾ ബാക്കി പണി ചെയ്ത് ഫിനിഷ് ചെയ്യണം. പിന്നെ നമുക്ക് ഇതാകാം ഈ കാലം അടിക്കാമല്ലോ കേട്ടോ. ഇപ്പോൾ റോസ് കളറല്ല നമ്മളൊരു ഇതിൻ്റെ കടുപ്പം കൂടിയ കളർ അടിക്കുന്നത്. വെള്ളമൊന്നും ചേർക്കുന്നില്ല, നേരിട്ട് അങ്കിച്ചു ടൈൽ ഗാർഡൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു കളറായിട്ട് വരും. ടൈൽ ഗാർഡൻ ഒരു ശകലയുടെ കളർ കൂടുതൽ കാണും, ഇതിന് ശകലം അത്രയും കളർ ഇല്ലെന്നാണ്. ചേരുന്നുണ്ടോടാ? കുഴപ്പമില്ല, ചേരുന്നൊക്കെ ഉണ്ട്. ഇതും രണ്ടു കോട്ട അടിക്കണം നമ്മൾ. റോസിൽ നിന്ന് പെട്ടെന്ന് നീലയിലേക്ക് മാറിപ്പോരു അല്ലേ. ഏഹ്.
ഉണങ്ങിപ്പോവാ, തലയൊക്കെ പൊള്ളിപ്പോകുന്നു. നല്ല ഒരു കൂട്ട് തീരാതായിട്ടുണ്ട്. നീല റോസ് മാറ്റി നീല അടിക്കുന്നുണ്ട് തന്നെ. ഒന്നുകൂടെ അടിക്കണം തോന്നുന്നില്ലടാ. ശരിയാ, റോസ് അല്ല എറിച്ച് നിൽക്കുന്ന കളറല്ലേ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ സിമ്പിളായിട്ട് അടിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ റോളിന് ചെറിയ റോളിന് വേണേ അടിക്കാം. നമ്മൾ ഈ ഭക്ഷണം കൊണ്ട് തന്നെ ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നു. സെറ്റാക്കി നിങ്ങൾ പെയിന്റ് അടിച്ച് തീർന്നപ്പോഴത്തേനും പണിക്കൂലൊന്നും കൊടുക്കാതെ നമ്മൾ തന്നെ അടിച്ചോണ്ട് നമുക്ക് 3000 രൂപ നമ്മുടെ പണി തീർന്നു കേട്ടോ. അപ്പൊ ചെലവ് ചോദിക്കും നമുക്കും പെയിന്റ് അടിക്കാം എന്ന് ഞങ്ങൾ അങ്ങ് കാണിച്ചു തന്നാ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാലും തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ. അപ്പൊ അങ്ങനെ നമ്മുടെ ചുറ്റുമതിലിന്റെ പണികളൊക്കെ ഏകദേശം തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് കാണിച്ചു തരാവേ. അപ്പൊ നമ്മുടെ അപ്പുറത്തേക്ക് മൊത്തം 7 ഒക്കെയാട്ടോ, ഫുള്ള് 7 ഒക്കെയാണ്. അപ്പൊ നമ്മള് പണി തീർന്നതേ നമ്മള് സാധാരണ ഇവിടെ വെക്കുന്ന ചെടിച്ചട്ടിയൊക്കെ നമ്മൾ എടുത്തങ്ങ് വെച്ചേ ഉള്ളൂ. താഴെ നമ്മുടെ ഈ തൈല് ഇച്ചിരി അലമ്പായിട്ട് കിടക്കുവാണൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ ഞങ്ങൾ ഇവിടെ വെക്കുന്ന ചെടിച്ചട്ടികളൊക്കെ എടുത്തൊന്ന് വെച്ചതാട്ടോ. അപ്പൊ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ നമ്മുടെ ഡാഡു ചെയ്ത വർക്കുകളാട്ടോ. ഇത് മറ്റേ ഗ്ലാഡിംഗ് ടെക്സ്ചർ വർക്കാണ്. പലയിടത്തും പല ഡിസൈനാണ്, നല്ല വെറൈറ്റി രീതിക്ക് നമ്മുടെ വീട് മൊത്തത്തിൽ നമ്മൾ തന്നെ ക്രിയേറ്റീവ് ആയിട്ട് ചെയ്തേക്കുന്ന ആട്ടോ. എന്ന് പറയുന്നത് ഡാഡു ആണ് ഇതിനെല്ലാം എഫേർട്ട് എടുത്ത് മാക്സ് ചെയ്തേക്കുന്നത്. ഇത് അതിന് വേറൊരു ഡിസൈനാട്ടോ. ഇത് നമ്മൾ നമ്മുടെ ഇതിന് ഫുൾ ചെയ്തതിനെ കാരണം നല്ല പണിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ ഈ നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ ഇത് ചെയ്തേനെ നല്ല പണിയുണ്ട് കേട്ടോ. നല്ല ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പെയിന്റ് അടിച്ചു വിട്ടേക്കാന്ന് വെച്ചത്. അടിപൊളിയാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇതാണ് ലക്കി ബാമ്പു. നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. തൊട്ടും പോലെ പൂവൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്തടയായിട്ടാണ് അതിന് പൂവൊക്കെ പോയത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചുറ്റുപാടിലെ പാല് നമ്മൾ ടൈലിട്ടിട്ടുണ്ട്. അപ്പം മൊത്തം ടൈലിടുവായിരുന്ന കുറച്ച് പണികുറവൊക്കെ വന്നേനെ. ഇതെന്ന് പറയുന്നത് നമ്മുടെ കോൾക്കിണറിലോട്ട് മഴവെള്ളമൊക്കെ സംഭരിച്ച് അത് നമ്മുടെ കോൾക്കിണറിലോട്ട് പോകുന്ന ഒരു സംഭവമാട്ടോ ഇത്. അതിനെല്ലാം നമ്മുടെ ഡാഡുവിന്റെ പണികളാട്ടോ. ഡാഡുവിന്റെ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തേക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പുറകിലായിട്ട് ഒരു മീൻകുളം, ഒരു കുഞ്ഞു മീൻകുളം ഉണ്ട്. നിറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുളം എങ്ങനെ ഉണ്ടാക്കിയേക്കെന്നൊക്കെ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ കുറച്ച് മീനും കുറച്ച് ആമ്പലും എല്ലാം ആയിട്ട് അടിപൊളിയായിട്ട് അതും പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മാവ് ഡാഡ് പാലക്കാട് ജോലി ചെയ്യാൻ പോയപ്പോ അവിടുന്ന് മേടിച്ചോണ്ട് വന്ന കേട്ടോ. അപ്പൊ പാലക്കാട് മാവ് ഇപ്പൊ ഇടുക്കിയിൽ നിന്ന് വളരും കേട്ടോ. അവിടെ നിന്ന് വളരട്ടെ. നമ്മുടെ റുമ്മൻ കൊച്ചിന്റെ ഇടുന്ന കാർപോർച്ചാട്ടോ ഇത്. അപ്പൊ അതിന്റെ ചുറ്റും കൂടെ കൂടിയാണ് നമ്മുടെ ചുറ്റുമതില് പോകുന്നത്. അല്ല, ഇവിടെ നമുക്കൊരു ടയറിന്റെ മീൻകുളം ഉണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് മീനുണ്ട്. അതും ഡാഡ് നിങ്ങളെ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തൊക്കെ വെറൈറ്റീസ് കാണുമ്പോൾ ഡാഡ് മേടിച്ചോണ്ട് വരുന്ന കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി സംഭവമാണ് ഡാഡ് ഇത്. ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വർക്ക് കേട്ടോ. സെറ്റ് ഡിസൈനാണ്. ഇത് ഡിസൈൻ ഒക്കെ ചെയ്തത് ഇവിടെയാണ് നമുക്ക് ഇത്രയും ഏരിയ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തത്. നമുക്ക് എക്സാം ഒക്കെ ആയിരുന്നു. അപ്പൊ വിളിക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഗേറ്റ്. ഗേറ്റിന്റെ കുറച്ച് ഫ്രണ്ടിൽ വരെ നമ്മുടെ ചുറ്റുമതിലുള്ളൂ. അതോടെ നമ്മുടെ ചുറ്റുമതിൽ തീരും കേട്ടോ. അതാണ് നമ്മുടെ പൂപ്പിക്കൊച്ച. അവിടെ നമ്മൾ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എവിടെ പോയാലും അവന്റെ കണ്ണ് നമ്മുടെ നേരെ തന്നെയായിരിക്കും കേട്ടോ. അത്രയ്ക്ക് ശ്രദ്ധയാണ് പൂപ്പിക്കൊച്ചിന്. ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്, നമ്മുടെ കുഞ്ഞു സ്വർഗം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിനകത്ത് സകല പണികളും നമ്മൾ ഡാഡുവാണ് മെയിനായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്.
ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് സ്റ്റാറും ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സിംബർ ഹായ് എടുത്തേ.